നമസ്കാരം. ഞാൻ കലാമണ്ഡലം സത്യഭാമ. ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര? അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും. നാട്യശാസ്ത്രത്തില് ഒരുപാട് സൗന്ദര്യമൊന്നും പറഞ്ഞിട്ടില്ല. എന്തോ എങ്ങനെ അംഗവൈകല്യം ഉണ്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. സൗന്ദര്യമൊക്കെ ഒരു പരിധി വരെയൊക്കെ നൃത്തത്തിന് മതി. അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ സൗന്ദര്യം തീരെ ഇല്ലാത്തവര് പ്രത്യേകിച്ച് മോഹിനിയാട്ടത്തിലേക്ക് വരരുതെന്ന് ഞാൻ പറയുള്ളൂ. കറുപ്പും വെളുപ്പും രണ്ടും രണ്ടാ, അതറിയില്ല. അവരെങ്ങനെ ഒന്നാക്ക? കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യം ഇല്ല, വെളുത്ത കുട്ടികൾക്ക് സൗന്ദര്യം ഉണ്ട്. അതൊക്കെ എന്റെ കുട്ടികളാ. ആ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് കഴിവ്, രണ്ട് ഒരുപാട് സൗന്ദര്യത്തിലല്ല. മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ എന്നെ പോലെ നല്ല സൗന്ദര്യവും നല്ല നിറവും വേണം. അല്ലാത്തവര് മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല, അഭ്യസിക്കാൻ പാടില്ല. ഇനി നിർബന്ധാച്ചാ നിങ്ങൾക്ക് വന്ന് അഭ്യസിക്കാം. പക്ഷെ മത്സരത്തിന് ഞാൻ വരില്ല. എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ? ഒരെണ്ണം കൊടുക്കട്ടെ സാറേ. പക്ഷെ ഇവിടെ പല സംഘടനകളും അല്ലെങ്കിൽ ടൂറിസം പോലെയുള്ള മേഖലകൾ നമ്മുടെ വലിയ വലിയ തലപ്പത്തിരിക്കുന്നവരൊന്നും ഇത് അറിയുന്നില്ല. ഈ കളിച്ചവർ തന്നെയാണ് പിന്നെയും പിന്നെയും കളിക്കുന്നത്. അല്ലെ എന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരാളുടെ അടുത്തുള്ള വിരോധമാണ് ഇതിനകത്ത് ആരും വലുതാവാതെ പോകുന്നത്. അത് മാറിക്കിട്ടണം. നിനക്കെന്താ അസുഖം? പുരുഷന്മാര് കാലകത്തി വെച്ച് മോഹിനിയാട്ടം കളിക്കുന്നതിൽ പദ്യം അരോചകം വേറെന്തല്ലേ? ഇത്ര അരോചകമായിട്ടുള്ള എന്താ വേറെള്ളേ? എന്നാൽ തന്നെ കലാകാരന്മാർക്ക് വേദികൾ കിട്ടൂ, അവാർഡുകൾ കിട്ടൂ. പുരുഷന്മാർക്ക് അഥവാ മോഹിനിയാട്ടം കളിക്കണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നല്ല സൗന്ദര്യവും നല്ല നിറവും എന്നെ പോലെ ഉണ്ടാവണം. ഡോക്ടർ, അവനിപ്പോ അന്യനാണോ മായാവിയാണോ? അവരൊക്കെ ആരാ? അതൊക്കെ സിനിമയിലെ കഥാപാത്രങ്ങളാണ്. അന്യൻ അറിയാണ്ട് ചെയ്യും, പക്ഷെ മായാവി എല്ലാം അറിഞ്ഞുകൊണ്ടാ ചെയ്യും. മനസ്സിലായില്ലേ? ഇത്രയും ഞാൻ പറയുന്നത് എൻ്റെ ഒരു വിഷമം കൊണ്ടാണ്. അതോടെ എന്റെ വൃത്തികെട്ട സംസാരം ഈ നാക്കിന്ന് പോയി. ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ? ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ല എന്ന് പറയില്ല. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. താങ്ക്സ് ഉണ്ടടാ മോനെ ദിനേശ. താങ്ക്സ് അടിച്ചു പൊളിക്കടാ.